ഏഴാമത്തെ ശ്ലോകം. നവാഭവൻ യോഗിവരാഹ, യോഗിശ്രേഷ്ഠന്മാരായിട്ട് 9 പേര് നവയോഗികൾ. എന്താ അവരുടെ പേര്? ഏകാദശ സ്കന്ധത്തിൽ നമ്മൾ കാണും. കവിർ ഹരിഹി അന്തരീക്ഷ പ്രബുദ്ധ വിപലായന ആവിർഹോത്ര അഥ ദ്രുമിള ക്ഷമസ കരഭാജന ഭാഗത്തിൽ തന്നെ പറഞ്ഞ ശ്ലോകമാണ്. 9 പേര് യോഗിശ്രേഷ്ഠന്മാർ. അവർ വിവാഹം ചെയ്യുന്നില്ല. ആദ്യം തൊട്ടേ ഭഗവാനെ ഭജിക്കുന്നവർ, ആത്മതത്വത്തിനെ എല്ലാവർക്കും വിവരിച്ചു കൊടുക്കുന്നവർ. വേറെ 9 പേര് വേറെ 9 പേര് അപാലയൻ ഭാരതവർഷഖണ്ഡൻ. ഭാരത ഭൂഖണ്ഡത്തിനെ 9 വിഭജിച്ച് അവിടുത്തെ രാജാക്കന്മാരാക്കി. അത് നമ്മൾ 21 ദശകത്തിൽ കാണും. കുശാവർത്തൻ, കുശാവർത്തത്തിന് സ്ഥലത്തിൻ്റെ പേരാണ് അവരുടെ പേര്. കുശാവർത്തം എന്ന സ്ഥലത്ത് കുശാവർത്തൻ, ഇളാവർത്തം എന്ന സ്ഥലത്ത് ഇളാവർത്തൻ, ബ്രഹ്മാവർത്തം എന്നുള്ള സ്ഥലത്ത് ബ്രഹ്മാവർത്തൻ, മലയം എന്ന സ്ഥലത്ത് മലയൻ, കേതു എന്ന സ്ഥലത്ത് കേതു, ഭദ്രസേനൻ എന്ന സ്ഥലത്ത് ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക് എന്ന സ്ഥലത്ത് ഇന്ദ്രസ്പൃക്, വിദർഭം എന്ന സ്ഥലത്ത് വിദർഭൻ, കീകടം എന്ന സ്ഥലത്ത് കീകടൻ. സ്ഥലത്തിൻ്റെ പേര് തന്നെ രാജാക്കന്മാർക്ക് പേര് കൊടുത്തു. അങ്ങനെ 9 പേര് ഈ ഭാരത ഭൂഖണ്ഡത്തിനെ ഭരിച്ചു. അപാലയൻ ഭരിച്ചു. അപ്പോൾ 9 11 19 പേരായിപ്പോൾ. ബാക്കി എത്രയാണ്? സൈഗാത്വ ശീതിഹി. സൈഗ ഒന്നോടുകൂടിയ, സ ഏക ഒന്നോടുകൂടിയ, അശീതി അശീതി 81. തവ ശേഷപുത്രാഹ, അങ്ങയുടെ ബാക്കിയുള്ള പുത്രന്മാർ. തപോബലാൽ ഭൂസുരഭൂയമീയുഹു. ഏ ഗുരുവായൂരപ്പ, അവർ ബ്രാഹ്മണരായിത്തീർന്നു, ഭൂസുരന്മാർ, ഭൂമിയിലെ ദേവന്മാർ. സ്വർഗത്തിലുള്ള ദേവന്മാർ അല്ലാതെ കണ്ട് ഭൂമിയിലെ ദേവന്മാരായി വേദങ്ങളെ പഠിച്ച് ആ പഠിച്ചതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചുകൊണ്ട് അധ്യയനം അധ്യാപനം, അവർ പഠിക്കും പഠിപ്പിക്കും. എന്നിട്ട് ഭഗവാനെ പൂജിക്കും, യജനം യാചനം. അവർ പൂജിക്കും, മറ്റുള്ളവർ പൂജിക്കാൻ പഠിപ്പിക്കും. അങ്ങനെ 81 പേര് ബ്രാഹ്മണന്മാരായി. നോക്കണേ, എല്ലാവരും ഋഷഭദേവൻ്റെ പുത്രന്മാർ, ഋഷഭദേവൻ ക്ഷത്രിയൻ. പക്ഷെ ഇപ്പോൾ എന്തുണ്ടായി? 9 പേര് യോഗിവര്യന്മാരായി, ബ്രാഹ്മണന്മാരിൽ ശ്രേഷ്ഠൻ. അതാണ് 9 പേര് രാജ്യം ഭരിക്കാൻ ക്ഷത്രിയന്മാർ തന്നെ. 81 പേര് ബ്രാഹ്മണരായി, ഭഗവാനെ പൂജിക്കാനുള്ളവരായി. അപ്പോൾ ജന്മമല്ല ഈ വർണ്ണത്തെ നിയന്ത്രിക്കുന്നത്. വർണ്ണം എന്നുള്ളത് ഗുണത്തിനനുസരിച്ചാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. നമ്മുടെ ഗുണമെന്താണോ അതിനനുസരിച്ച് കർമ്മം എന്താണോ അതിനനുസരിച്ചാണ് 4 വർണ്ണങ്ങളായി തിരിയുന്നത്. ആർക്ക് സത്വഗുണമുണ്ടോ അവൻ ബ്രാഹ്മണനാകുന്നു. അല്ലാണ്ട് ജന്മം കൊണ്ട് ബ്രാഹ്മണനല്ല. ആർക്ക് ബാഹുബലമുണ്ടോ അവൻ ക്ഷത്രിയനാവുന്നു. ആർക്ക് ഊരുബലമുണ്ടോ അവൻ വൈശ്യനാവുന്നു.
കൃഷിയണെങ്കിൽ തോടക്ക് ബലമുണ്ടാവണം ഇരിക്കണം എണീക്കണം ഇരിക്കണം എണീക്കണം രജഗുണമാണ് ആർക്ക് മറ്റുള്ളവരെ സേവിക്കാനുള്ള താൽപര്യമുണ്ടോ പരിചര്യാത്മകം മറ്റുള്ളവരെ സേവിക്കാൻ ഓ ആരായാലും ഇല്ല ഞാൻ സേവിക്കാം എന്ന് പറഞ്ഞു എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ തയ്യാറായവൻ ശൂദ്രൻ ഇങ്ങനെയാണ് നാല് വർണ്ണങ്ങൾ ഉണ്ടായത് ഏറ്റവും നല്ലത് ബ്രാഹ്മണൻ തന്നെ അതിന് സംശയമില്ല എന്തുകൊണ്ട് സത്വഗുണം അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ശൂദ്രനാണെങ്കിൽ ബ്രാഹ്മണനാവാൻ ശ്രമിച്ചോളണം ബ്രാഹ്മണൻ ശൂദ്രന് തമോ ഗുണമാണ് അധികം ആ തമോ ഗുണത്തിനെ നശിപ്പിക്കാൻ പണിയെടുക്കണം ഇരുന്നാ ഉറങ്ങും അധികം ഇരിക്കരുത് എഴുന്നേറ്റ് എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ രജോഗുണം വർദ്ധിക്കും അപ്പോൾ വൈശ്യനോ ക്ഷത്രിയനാവാം അത് കഴിഞ്ഞ് പൂജാതി കർമ്മങ്ങൾ നാമജപം പൂജാതി കർമ്മങ്ങൾ ക്ഷേത്രദർശനം തീർത്ഥാടനം സത്സംഗം മുതലായി ചെയ്യുമ്പോൾ സത്വഗുണം വർദ്ധിക്കും അങ്ങനെ അവനവൻ തന്നെ ബ്രാഹ്മണനാവാൻ ശ്രദ്ധിക്കണം അത് ഒമ്പത് പേരാണ് യോഗി വരാഹ യോഗ്യശ്രേഷ്ഠന്മാരെ ഒമ്പത് പേര് അപ്പോൾ ഭരതൻ ചക്രവർത്തിയായിട്ടിരുന്നു അത് ആറാം ശ്ലോകത്തിൽ പറഞ്ഞു ഒമ്പത് പേര് യോഗ്യശ്രേഷ്ഠന്മാരായി ഒമ്പത് പേര് ഭരതൻ്റെ കീഴിൽ രാജാക്കന്മാരായിട്ട് രാജ്യം ഭരിച്ചു എൺപത്തൊന്ന് പേര് തപസ് ചെയ്തിട്ട് അവർ ബ്രാഹ്മണരായി തീർന്നു